ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ജസ്റ്റ് ഔട്ടിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മൾ കുറേ നാളെ കോവിഡൊക്കെ ആയിട്ട് നമ്മൾ കുറേ നാളെ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തിട്ട് അപ്പോൾ ഞങ്ങൾ PG ഫ്രണ്ട്സായിട്ടാണ് ഇന്ന് ജസ്റ്റ് നമ്മൾ എവിടെയാണ് പോകുന്നത്. നമ്മൾ ഇന്ന് പോകുന്നത് വൈപ്പിലാണ്, ബീച്ചിൽ. അപ്പോൾ നമ്മൾ പുഴുപ്പള്ളി ബീച്ച്. അപ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ അവിടെ വരും. പിന്നെ ഒരാളുടെ വീട് വൈപ്പിലാണ്, രണ്ടുപേരും ഇവിടെ വൈപ്പിലാണ്. അപ്പോൾ നമ്മളതിൽ അനബലിൻ്റെ വീട്ടിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ. കണ്ടതേ ബാഗൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലിതല്ല ദേ കുറച്ച് ബാഗുണ്ട്, ബാഗെല്ലാം ദേ സെറ്റാണ്. അപ്പോൾ ഇന്ന് നൈറ്റ് എന്തായാലും അവിടെ ചില്ലകുട്ടിയാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഈവനിങ് ഞങ്ങൾ എന്തായാലും കുഴിപ്പള്ളി ബീച്ചിലായിരിക്കും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും പിന്നെ കുറേ നാളെ ഫ്രണ്ട്സിനൊക്കെ കണ്ടിട്ട് അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. യെസ്, നമ്മളിപ്പോൾ ഹൈക്കോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നീന ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു. യെസ് ഗൈസ്, നമ്മളിപ്പം അനബലിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ സ്റ്റോപ്പിൽ ഇറങ്ങി ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് നമുക്ക് ഫുഡൊക്കെ കഴിക്കണം, പിന്നെ ഞങ്ങളുടെ ലഗേജ് അവിടെ വെക്കണം. പിന്നെ രേഷ്മ അനബലിൻ്റെ വീട്ടിൽ ഇന്നലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ജുനിയാണ്. ജുനിയുടെ വീടും ഇവിടെ തന്നെയാണ്. അപ്പോൾ ജുനീനെ അവിടെ നിന്ന് പിക്ക് ചെയ്യും. അങ്ങനെ ഒരു ഈവനിങ് ആകുമ്പോൾ ബീച്ചിലേക്ക് പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീട്ടിൽ ചെന്നിട്ട് കാണാം. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ബെല്ലുവിൻ്റെ വീട്ടിലെത്തിയേക്കാണ്. അപ്പോൾ വീട്ടിൽ കുറേ ഗസ്റ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ഇവിടെ റൂമിലാണ്, കുറച്ച് കാറ്റൊക്കെ വന്നു അങ്ങനെ വെയിറ്റ് ചെയ്യും. അനബൽ ഇവിടെ ഇല്ല കേട്ടോ, അടുത്തുണ്ട് വീട്ടിൽ പോയി അനബലിന് ശേഷം. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യിക്കണം. ഇനി നമുക്ക് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ബീച്ചിലേക്ക് പോകുന്നതാണ് പ്ലാൻ ചെയ്തത്. സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അതിന്റെ വിധി. ഗൈസ്, അപ്പം ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ടൈം ഈവനിങ് ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതേ ബീച്ചിലേക്ക് പോവാണ്. ഇനിയിപ്പം ഇടയ്ക്ക് നമുക്ക് ജുനീനെ പിക്ക് ചെയ്യണം. പിന്നെ ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ട് കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ ചെല്ലുക. എന്താണ് നെക്സ്റ്റ് പ്ലാൻ? നെക്സ്റ്റ് പ്ലാൻ
grounds. Speaking my heart like it really is. 'Cause I can't take another no. I see, I like, I go, I get. No one can holding me back. I see, I like, I go, I get. Go, I get, go, I get, go, I get now. I got my lows, I got my highs, moving on close to my goal. Time is now, place is here to rise, filling the holes of my soul. I see, I like, I go, I get. No one can holding me back. I see, I like, I go, I get. Go, I get, go, I get, go, I get now. Raising up like phoenixes. Speaking my heart like it really is. I see, I like, I go, I get, go, I get. No one can holding me back. I see, I like, I go, I get, go, I get, go, I get, go, I get now. I see, I like, I go, I get, go, I get, go, I get, go, I get now. ഗൈസ് ഇപ്പോൾ അതേ ടൈം ഒരു 5:45 ആയിട്ടുണ്ട്. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, പിന്നെ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. അപ്പോൾ നിങ്ങളങ്ങ് ദൂരെ കാണുന്നുണ്ടോ, അതാണ് അനബെല്ലും നീനയും. നീനയുടെ ഫോട്ടോ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നേരെ വെള്ളത്തിലേക്ക് പോയി. അവിടെ നിന്ന് കുറേ ഫോട്ടോഷൂട്ട് ഉണ്ടാവും. ഗൈസ് ഇപ്പോൾ അതേ ടൈം ഒരു 6:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു 2 മണിക്കൂറിൽ കൂടുതൽ ഇവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ നേരം വെള്ളത്തിൽ കളിച്ചു, പിന്നെന്താ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതേ പോകുന്നത് ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ. ഇതിൽ കൂടെ ഇറങ്ങിയാൽ നമുക്ക് ഡയറക്റ്റ് ആ റോഡിൽ ചെന്നെത്താം. അങ്ങനെ നമ്മളിപ്പോൾ അതേ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താ, ഞങ്ങളെല്ലാവരും ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ ബൈ. യാ ഗൈസ്, നമ്മളെല്ലാവരും ഇപ്പോൾ ഫ്രഷായി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഫുഡിങ് ആണ്. നൈറ്റ് നമുക്ക് സ്പെഷ്യൽ കുഴിമന്തി റൈസും അൽഫാമും ആയിരുന്നു. അപ്പോൾ എന്താ, എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് കാണാം. ബൈ. ഇത് നമുക്കിന്ന് പോണ്ടേ? യൂ, എന്റെ ഒരു കൈ എവിടെയാണ്?